നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും BMC ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ പ്രവീൺ കൃഷ്ണ. വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അൽ ഹിലാൽ ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ്. ആദ്യം നോക്കാം ഇന്നത്തെ ചില വാർത്തകൾ വിശദമായി. ഇസ്ലാമിക കാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സദക്ക ഫണ്ടിന്റെ പ്രവർത്തനം ബഹ്റൈൻ കഴിഞ്ഞ വർഷം ശേഖരിച്ചത് 4 ദശലക്ഷം ദിനാർ എന്നതാണ് വാർത്തയുടെ തലക്കെട്ട്. വിശദാംശങ്ങൾ നോക്കാം. ബഹ്റൈന്റെ സദക്ക ഫണ്ടിന്റെ പ്രവർത്തനം റമദാനിൽ സജീവമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്ലാമിക കാര്യ വഖഫ് മന്ത്രാലയത്തിന് കീഴിലാണ് ഈ ഫണ്ട് ശേഖരണം നടക്കുന്നത്. കോവിഡ് കാരണം കഴിഞ്ഞ 2 വർഷവും വലിയ രീതിയിൽ ഇതിന്റെ പ്രവർത്തനം ഉണ്ടായിരുന്നില്ല. എന്നാലും ഇപ്രാവശ്യം കോവിഡ് കേസുകൾ കുറഞ്ഞ പശ്ചാത്തലത്തിൽ വലിയ പദ്ധതികൾ നടപ്പിലാക്കാനാണ് ബഹ്റൈന്റെ തീരുമാനം. കഴിഞ്ഞ വർഷം 4 ദശലക്ഷം ദിനാറാണ് ഈ പദ്ധതിയിലൂടെ ശേഖരിച്ചത്. കോവിഡുമായി ബന്ധപ്പെട്ട സാഹചര്യം ആയതിനാൽ കൂടുതൽ സഹായങ്ങൾ കഴിഞ്ഞ വർഷം എത്തിയിരുന്നില്ല. എന്നാലും മോശമല്ലാത്തൊരു തുക സംഘടിപ്പിക്കാനും സാധിച്ചിരുന്നു. ഇത്തവണ കൂടുതൽ സഹായങ്ങൾ എത്തിച്ചേർക്കാനും സാധിക്കും. 2021 ലഭിച്ചതിനേക്കാളും കൂടുതൽ തുക ഇത്തവണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഈ പണം വിതരണം ചെയ്യുന്നതിലൂടെ ഈ സഹായം അത്തരക്കാർക്ക് വലിയ ആശ്വാസം തന്നെയാണ് എന്ന കാര്യം ഇവിടെ ഓർക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു വാർത്തയിലേക്ക്. GCC ജനറൽ സെക്രട്ടേറിയറ്റിൽ നടന്ന പ്രദർശനത്തിൽ റോയൽ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ പങ്കെടുത്തു എന്നതാണ് തലക്കെട്ട്. GCC രാജ്യങ്ങൾ യമനിന് നൽകുന്ന സഹായങ്ങൾ ഉയർത്തിക്കാട്ടാൻ യമൻ കൺസൾട്ടേറ്റീവ് മീറ്റിംഗിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. പ്രദർശനം GCC സെക്രട്ടറി ജനറൽ ഡോക്ടർ നായിഫ് ഫലാഹ് അൽ ഹജ്റാഫ് ആണ് പരിശോധിച്ചത്. യമൻ ജനതയ്ക്ക് റോയൽ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നൽകുന്ന സഹായങ്ങളെക്കുറിച്ചും അദ്ദേഹം ചടങ്ങിൽ വിശദീകരിച്ചു. സഹായം നൽകുന്നതിൽ രാജ്യം നടത്തുന്ന എല്ലാ വിധത്തിലുള്ള പരിശ്രമങ്ങളെയും അവയിലൂടെ ലഭ്യമാക്കുന്ന ഗുണത്തെയുമെല്ലാം ഡോക്ടർ അൽ ഹജ്റഫ് ഇതോടൊപ്പം പ്രശംസിക്കുകയും ചെയ്തു. സഹോദര രാജ്യമായ യമൻ ജനതയെ അവരുടെ ദുരവസ്ഥയിൽ സഹായിക്കുന്നതിനായി ബഹ്റൈൻ മെഡിക്കൽ ഭക്ഷണം, അതോടൊപ്പം ദുരിതാശ്വാസ സാമഗ്രികൾ എന്നിവയടങ്ങിയ നിരവധി ദുരിതാശ്വാസ സഹായങ്ങളാണ് കാരുണ്യപരമായി തന്നെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പരസ്പരം ഇത്തരത്തിലുള്ള സഹകരണം ബഹ്റൈൻ വളരെയധികം മികച്ച രീതിയിൽ തന്നെയാണ് ദുഃഖമനുഭവിക്കുന്ന മറ്റ് പല രാജ്യങ്ങൾക്കും വേണ്ടി കാലാകാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എയർ ഇന്ത്യ എക്സ്പ്രസിൽ നിന്നുള്ള ഒരു അറിയിപ്പാണ്. ഒന്നിലധികം ഹാൻഡ് ബാഗേജുകൾ അനുവദിക്കില്ല എന്ന വാർത്ത ഇന്ന് ഉച്ചയോടെയാണ് എത്തിയത്. നമുക്കറിയാം, ഒന്നിലധികം പീസ് ബാഗേജുകൾ അനുവദിക്കില്ലെന്ന് എയർ അറേബ്യ കഴിഞ്ഞ ദിവസം അറിയിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസിൽ നിന്നും ഇത്തരം ഒരു അറിയിപ്പ് എത്തിയിരിക്കുന്നത്. വിമാനയാത്രികർ ഒന്നിലധികം ഹാൻഡ് ബാഗേജുകൾ കൊണ്ടുപോകുന്നത് അനുവദിക്കില്ലെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചത്. അതോടൊപ്പം തന്നെ ഹാൻഡ് ബാഗേജിൻ്റെ വലുപ്പം അറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. 115 സെൻറ്റിമീറ്ററാണ് ഒരു ബാഗേജിൻ്റെ പരമാവധി വലുപ്പം എന്നതാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ലേഡീസ് ബാഗ്, ലാപ്ടോപ്പ് ബാഗ് ഉൾപ്പെടെയുള്ള പുതുക്കിയ നിയമാവലിയിലുള്ളവ അധികമായി കരുതാം. അതോടൊപ്പം തന്നെ ബ്ലാങ്കറ്റ്, ഓവർകോട്ട്, ക്യാമറ, ബൈനോക്കുലർ, വാക്കിംഗ് സ്റ്റിക്ക്, കുട, നവജാത ശിശുവിൻ്റെ ഭക്ഷണങ്ങൾ, അതോടൊപ്പം മടക്കി വയ്ക്കാവുന്ന വീൽ ചെയർ, ക്രച്ചസ്, ഡ്യൂട്ടി ഫ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവയും ഹാൻഡ് ബാഗേജുകൾ തുടങ്ങിയവ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കി. അതായത് അവ നേരത്തെ പറഞ്ഞവ തന്നെയെന്ന് സ്ഥിരീകരിച്ച ശേഷം അധികമായി കരുതുന്നതിന് തടസ്സമില്ല എന്നും ഇതോടൊപ്പം എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും യാത്ര പുറപ്പെടും മുമ്പ് ഇക്കാര്യങ്ങളിൽ സംശയങ്ങളുണ്ട് എങ്കിൽ വ്യക്തമായ ഉത്തരങ്ങൾ ലഭിക്കുന്ന അതത് വിമാന കമ്പനികളുടെ ഓഫീസിനെ സമീപിക്കുകയോ അല്ലെങ്കിൽ അവരവർക്ക് വിശ്വാസയോഗ്യമായ ട്രാവൽ ഏജൻസികളെ പോലുള്ള സ്രോതസ്സുകളിൽ നിന്നും ഇക്കാര്യങ്ങളിൽ ഉറപ്പുവരുത്തുന്നതും യാത്രയ്ക്ക് നല്ലതാണ് എന്ന കാര്യം കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. BMC ന്യൂസ് ലൈവിലൂടെ ഇനി അറിയാം ബഹ്റൈനിലെ ഏറ്റവും പുതിയ കോവിഡ് അപ്ഡേറ്റ്സ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അൽ ഹിലാൽ ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ്. COVID updates brought to you by Al Hilal Hospital and Medical Centers.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലൂടെ BMC ന്യൂസ് ലൈവ് തുടരുന്നു. കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ ഭക്ഷ്യസാധനങ്ങൾക്ക് അമിത വില ഈടാക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR അനിൽ. ബഹ്റൈനിൽ ഐമാക് ബഹ്റൈൻ മീഡിയ സിറ്റി സന്ദർശന വേളയിലാണ് മന്ത്രിയുടെ BMC ന്യൂസ് ലൈവിനോടുള്ള ഈ പ്രതികരണം. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. ഐമാക് ബഹ്റൈൻ മീഡിയ സിറ്റിയിലെത്തിയ മന്ത്രി GR അനിലിനെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈത്താരത്ത് ബൊക്കെ നൽകി സ്വീകരിച്ചു. കേരള ഹൌസിംഗ് ബോർഡ് ചെയർമാൻ PP സുനീർ, BMC മീഡിയ ആൻഡ് അഡ്മിൻസ് ഹെഡ് പ്രവീൺ കൃഷ്ണ, എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് ജെമി ജോൺ തുടങ്ങിയവരും സന്നിഹിതരായി. വിമാനത്താവളങ്ങളിൽ ഭക്ഷ്യസാധനങ്ങൾക്ക് അമിതവില ഈടാക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്നും മന്ത്രി BMC ന്യൂസിനോട് പ്രതികരിച്ചു. തിരുവനന്തപുരം മുൻ കൌൺസിലറും ഡിവൈഎഫ്ഐയുടെ നേതാവുമായിട്ടുള്ള IP ബിനു അദ്ദേഹം ഈയിടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നടത്തുകയുണ്ടായി. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ ഒട്ടുമിക്ക സിനിമാ തിയേറ്ററുകളിലും ഭക്ഷണങ്ങൾക്ക് വലിയ വിലയാണ് ഈടാക്കേണ്ടി വരുന്നത്. 500 ml വെള്ളത്തിന് 500 മില്ലിലിറ്റർ വെള്ളത്തിന് ഏകദേശം 100 രൂപ കൊടുക്കേണ്ടി വരുന്നു. പക്ഷേ അതേപോലെ ഒരു പ്രശ്നം പ്രവാസികൾക്കുണ്ട്. പ്രവാസികൾ നാട്ടിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ തിരിച്ചു വരുന്ന സമയത്ത് എയർപോർട്ടുകളിൽ വളരെ വലിയ വിലയിലാണ് ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ വാങ്ങേണ്ടി വരുന്നത്. അത്തരം കാര്യങ്ങൾക്ക് എന്തെങ്കിലും നടപടികൾ എടുക്കാനായിട്ട് പറ്റുമോ? ഇത്തരം വിഷയങ്ങൾ പലപ്പോഴും ശ്രദ്ധയിൽ വന്ന പ്രശ്നങ്ങളാണ്. പല ഘട്ടങ്ങളിലും ഭക്ഷ്യ വകുപ്പിൻ്റെയും അതുപോലെ ലീഗൽ മെട്രോളജി വകുപ്പിൻ്റെയും എല്ലാം ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കിയ വിഷയങ്ങളാണ്. ഇപ്പോൾ ശ്രദ്ധയിൽ വന്ന പ്രശ്നം വളരെ ഗൗരവമായി കണ്ടുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അത് പരിശോധിക്കാൻ ആവശ്യമായ നിർദ്ദേശം നൽകുന്നതാണ്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിൽ റേഷൻ കടകൾ അടച്ചിട്ടാൽ വ്യാപാരികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതുപോലെ ഈ അടുത്തിടെ റേഷൻ കടകൾ പണിമുടക്കിന്റെ സമയത്ത് തുറന്നിട്ടുകൊണ്ട് ഞായറാഴ്ചകളിൽ മന്ത്രി പറഞ്ഞാൽ ഞങ്ങൾ തുറക്കില്ല എന്ന് പറയുന്ന ചില സംഘടനകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എന്താണ് സാറിന് പറയാനുള്ളത്? യഥാർത്ഥത്തിൽ 2 ദിവസക്കാലത്തെ പണിമുടക്ക് ജനങ്ങൾക്ക് ഒരുപാട് പ്രയാസമുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് അന്ന് ആ സൗകര്യം 27-ാം തീയതി ഞായറാഴ്ച കട തുറന്ന് റേഷൻ വ്യാപാരികൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചത്. കേരളത്തിലെ 91 ലക്ഷം കാർഡുടമകൾ സാധാരണ മാസത്തിൻ്റെ ഏറ്റവും അവസാന ദിവസങ്ങളിലാണ് കൂടുതൽ റേഷൻ സാധനങ്ങൾ വാങ്ങുന്നത്. അതുകൊണ്ട് ആ 2 ദിവസം അസൗകര്യം വരുന്നത് കൊണ്ടാണ് 27-ാം തീയതി കട തുറക്കാൻ ഉത്തരവിലൂടെ ഇവരെ നേരിട്ട് അറിയിച്ചത്. കേരളത്തിലെ മഹാഭൂരിപക്ഷം 10,000-ത്തിലധികം കടകൾ അന്ന് തുറക്കുകയും 3 ലക്ഷത്തിലധികം കാർഡുടമകൾ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങിപ്പോവുകയും ചെയ്തതായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. അത് കാണിക്കുന്നത് എന്താ? ആ വിഷയത്തിൽ പൊതുവിൽ വ്യാപാരികൾ നന്നായി ഗവൺമെൻറ്റിനോട് സഹകരിച്ചെന്നാണ്. എന്നാൽ ചില വ്യാപാരികൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട്, രാഷ്ട്രീയ ശത്രുത കണ്ടുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ജനങ്ങളോട് വെല്ലുവിളിയാണ് അവർ നടത്തിയത്. അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് ജനങ്ങൾ നന്നായി തിരിച്ചറിയുമെന്നാണ് ഞാൻ കാണുന്നത്. കേരളത്തിലും രാജ്യത്തെയും പണിമുടക്ക് ഏതെങ്കിലും ഒരു സംഘടന നടത്തിയ പണിമുടക്കല്ല. ഇന്ത്യയിലെ കേരളത്തിലെയും ഭരണ പ്രതിപക്ഷത്ത് നിൽക്കുന്ന എല്ലാ സംഘടനകളും ചേർന്ന് നടത്തിയ പണിമുടക്കാണ്. ആ പണിമുടക്ക് ദിവസം തന്നെ കട തുറക്കണമെന്നൊരു വാശി എന്താണ് ചില വ്യാപാരികൾ സ്വീകരിച്ചതെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. അതൊക്കെ ഈ ഒരു തരത്തിലുള്ള രോഗം ബാധിച്ച ആളുകൾ, രാഷ്ട്രീയം അല്ലെങ്കിൽ നാടിനോടും യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത ആളുകൾ, അരാജകവാദികളെ നമ്മൾ പറയുമല്ലോ, അത്തരം ആളുകളാണ് ആ രീതിയിലുള്ള സമീപനം സ്വീകരിച്ചത്. അത് ജനങ്ങൾ തള്ളിക്കളഞ്ഞു, രാഷ്ട്രീയ പാർട്ടികൾ തള്ളിക്കളയും, ട്രേഡ് യൂണിയൻ പ്രവർത്തകരും ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞ് തള്ളിക്കളയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കർശന നടപടി ഉണ്ടാവുമോ ഇനി അത്തരത്തിലുള്ള പ്രവൃത്തി നടത്തിയ ആളുകൾ അതിനോട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല, ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്. ക്യാമ്പസുകളിലും സിനിമാ മേഖലയിലുമുള്ള മയക്കുമരുന്നിന്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ബന്ധപ്പെട്ടവർ ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി പറഞ്ഞു. ക്യാമ്പസുകളിലും അതോടൊപ്പം സിനിമാ മേഖലകളിലും വളരെയധികം മയക്കുമരുന്നിന്റെ ഉപയോഗമുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് അതിന് കറക്റ്റായിട്ടുള്ള ഒരു കാര്യങ്ങൾ മറ്റു മന്ത്രിമാർക്ക് കൂടി പറഞ്ഞു കൊടുക്കാറുണ്ടോ? അത്തരം കാര്യങ്ങളൊക്കെ എക്സൈസ് വകുപ്പും അതുപോലെ തന്നെ യുവജന വിദ്യാർത്ഥി പ്രവർത്തകരുമെല്ലാം സംഘടനകളെല്ലാം ഇതിനെതിരായി നല്ല ക്യാമ്പയിൻ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്നാൽ കൂടുതൽ സജീവമായി ഇത് നിയന്ത്രിക്കാൻ ഇടപെടേണ്ടതുണ്ട് എന്നാണ് കാണുന്നത്. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആ ഉത്തരവാദിത്വം നിർവഹിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ബഹ്റൈൻ മീഡിയ സിറ്റി സന്ദർശിച്ച മന്ത്രിക്ക് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈത്താരത്ത് പ്രത്യേകമായി തയ്യാറാക്കിയ ഫാൽക്കൺ പക്ഷിയുടെ മാതൃകയിലുള്ള മൊമെന്റോയും ചടങ്ങിൽ സമ്മാനിച്ചു.
കൊല്ലം പ്രവാസി അസോസിയേഷൻ ബുധയ്യ ഏരിയ സമ്മേളനം ബുധയ്യ റോൾ ഓഫ് റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്നു. ഏരിയ ട്രഷറർ സുജിത് ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ച പ്രതിനിധി സമ്മേളനം കൊല്ലം പ്രവാസി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് വിനു ക്രിസ്റ്റിയാണ് ഉദ്ഘാടനം ചെയ്തത്. ട്രഷറർ സുജിത് ചന്ദ്രശേഖരൻ ഏരിയ റിപ്പോർട്ടും സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾക്ക് ഏരിയ കോർഡിനേറ്ററും കൊല്ലം പ്രവാസി അസോസിയേഷൻ സെക്രട്ടറിയുമായ ആർ കിഷോർ കുമാർ നേതൃത്വം നൽകി. KPA വൈസ് പ്രസിഡന്റ് വിനു ക്രിസ്റ്റി ഭരണാധികാരിയായി 2022-24 ഏരിയ കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പും ഇതോടൊപ്പം നടന്നു. ഏരിയ പ്രസിഡന്റ് സുജിത് ചന്ദ്രശേഖരൻ, വൈസ് പ്രസിഡന്റ് അനിൽകുമാർ TS, സെക്രട്ടറി ഗോപൻ പുരുഷോത്തമൻ, ജോയിന്റ് സെക്രട്ടറി അജ്മൽ ഹാഷിം, ട്രഷറർ വിജയൻ എന്നിവരെ തിരഞ്ഞെടുത്തു. പ്രസാദ് കൃഷ്ണൻകുട്ടിയെ കൊല്ലം പ്രവാസി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് വിനു ക്രിസ്റ്റി സെൻട്രൽ കമ്മിറ്റി പ്രതിനിധിയായും തിരഞ്ഞെടുത്ത വിവരം ഇതോടൊപ്പം അറിയിച്ചു. ഏരിയ വൈസ് പ്രസിഡന്റ് അനിൽകുമാർ TS സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിന് നിയുക്ത ഏരിയ സെക്രട്ടറി ഗോപൻ പുരുഷോത്തമൻ നന്ദി രേഖപ്പെടുത്തി. കഴിഞ്ഞ 2 വർഷത്തോളം കോവിഡ് തീർത്ത പ്രതിസന്ധികൾക്ക് വിരാമമിട്ടുകൊണ്ട് പൊതുസമൂഹത്തിൽ മാസ്ക് ഇല്ലാതെ ബഹ്റിനിലെ നിലവിലെ കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് യുണൈറ്റഡ് പാരന്റ് പാനൽ നടത്തിയ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. റിപ്പോർട്ടിലേക്ക്. സമൂഹത്തിലെ നാനാതുറകളിലുമുള്ള വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് നിരവധി പ്രമുഖരും മാധ്യമപ്രവർത്തകരും പങ്കെടുത്ത ചടങ്ങിന് പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീധർ തേറമ്പിൽ സ്വാഗതം പറഞ്ഞു. ജമാൽ നദ്വി റംസാൻ ആശംസകൾ നൽകി. പ്രോഗ്രാം കൺവീനർ ദീപക് മേനോൻ റംസാൻ ആശംസകൾ നേർന്ന് സംസാരിച്ചു. FM ഫൈസൽ യോഗം നിയന്ത്രിച്ചു. ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്ന ക്യാപിറ്റൽ ഗവർണറേറ്റ് ഡയറക്ടർ യൂസഫ് യാക്കൂബ് ലോറി സമൂഹത്തിൽ ആളറിയാതെ നടത്തുന്ന നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെ മാനിച്ച് ജോസഫിന് ഉപഹാര സമർപ്പണം നടത്തി. അൽഹിലാൽ ഗ്രൂപ്പ് CEO ഡോക്ടർ ശരത്ചന്ദ്രൻ, കിംസ് ഹെൽത്ത് ഗ്രൂപ്പ് CEO താരിഖ് നജീബ് എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി. ഇന്ത്യൻ സ്കൂൾ മുൻ ചെയർമാനും UPP ചെയർമാനുമായ എബ്രഹാം ജോൺ, കേരള സമാജം പ്രസിഡന്റ് PV രാധാകൃഷ്ണപിള്ള, സെക്രട്ടറി വർഗീസ് കാരിക്കൽ, ICRF ചെയർമാൻ ഡോക്ടർ ബാബു രാമചന്ദ്രൻ, ഇന്ത്യൻ ക്ലബ് ആക്ടിംഗ് പ്രസിഡന്റ് സാനി പോൾ, സെക്രട്ടറി സതീഷ് കൂടാതെ ഡോക്ടർ PV ചെറിയാൻ, സോമൻ ബേബി, സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ റവറൻ ഫാദർ ബിജുമോൻ K. ഫിലിപ്പോ, KMCC പ്രതിനിധികളായ AP ഫൈസൽ, മുസ്തഫ, ബഹ്റിൻ പ്രതിഭ പ്രസിഡന്റ് പ്രദീപ് പത്തേരി, അഡ്വക്കേറ്റ് ജോയ് വെട്ടിയാടൻ, OICC നേതാക്കളായ രാജു കല്ലുംപുറം, ബിനു കുന്നന്താനം, IMAC ബഹ്റിൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, ഡിസ്കവറി ഇസ്ലാം പ്രതിനിധി ഷാഹിദ് ചൌധരി, UPP നേതാക്കളായ ബിജു ജോർജ്, ഹരീഷ് നായർ തുടങ്ങിയവരും സംസ്കൃതി ബഹ്റിൻ, അതോടൊപ്പം മഹാത്മാഗാന്ധി കൾച്ചറൽ കോൺഗ്രസ്, ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ, BKSF, ഗുരുദേവ സോഷ്യൽ ഫോറം, കൊല്ലം അസോസിയേഷൻ, KCA, മുഹറക് മലയാളി സമാജം, തണൽ, ലൈറ്റ് ഓഫ് കൈൻഡ്നസ്, പടവ് തുടങ്ങിയ ബഹ്റിനിലെ വിവിധ സംഘടനകളിലെയും കൂട്ടായ്മകളിലെയും സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും ഭാരവാഹികളും നോമ്പുതുറയിൽ പങ്കെടുത്തു. UPP കൺവീനർ അനിൽ UK, അബ്ദുറഹ്മാൻ, മോനി ഒടിക്കണ്ടത്തിൽ, എബി തോമസ്, ജോൺ ബോസ്കോ, ജോർജ്, ഷിജു വർക്കി, അജി ജോർജ്, തരകൻ, അബ്ബാസേഡ്, റൌഫ്, മോഹൻ, ഹാരിസ് പഴയങ്ങാടി, കൃഷ്ണകുമാർ, വിനോദ് കുമാർ, ജാവേദ് പാഷ, യൂസുഫ് അലി, പ്രമോദ്, സൈറ പ്രമോദ്, ജഗന്നാഥ്, റിച്ചാർഡ്, ഷാജി പൊഴിയൂർ, തോമസ് ഫിലിപ്പ് എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. ജ്യോതിഷ് പണിക്കർ നന്ദി അറിയിച്ചു. വാർത്തകൾ തുടരുന്നു. പ്രവാസികൾക്ക് സർക്കാർ ആശുപത്രികളിലെ സേവനം അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഇനി ലഭിക്കുകയുള്ളൂ എന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം. വാഹന അപകട കേസുകളിൽ മാനുഷിക പരിഗണന നൽകുന്നത് പരിഗണിച്ച് ഒരു ആശുപത്രിയിലും ചികിത്സ നിരസിക്കാൻ സാധിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ചിലവുകളും ഇൻഷുറൻസ് കമ്പനികളോ സ്പോൺസർമാരോ അല്ലെങ്കിൽ കമ്പനികളോ വഹിക്കണമെന്നും സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സൗദിയിൽ നിന്നുള്ള മറ്റൊരു വാർത്ത കൂടി. കൗബയുടെ മേൽക്കൂര വൃത്തിയാക്കാൻ ഇനി സ്മാർട്ട് ചൂലുകൾ. വാർത്തയുടെ തലക്കെട്ടിങ്ങനെ, വിശദാംശങ്ങൾ നോക്കാം. പരിശുദ്ധ കൗബയുടെ ഉപരിതലം വൃത്തിയാക്കാൻ പുതിയ സംവിധാനവുമായി സൗദി അറേബ്യ. 5 സ്മാർട്ട് ചൂലുകളാണ് വൃത്തിയാക്കാൻ ഒരുക്കിയിരിക്കുന്നത്. 20 മിനിറ്റിനുള്ളിൽ കൗബയുടെ ഉപരിതലം വൃത്തിയാക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഹറം കാര്യാലയമാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുക. ഏറ്റവും പുതിയ ക്ലീനിംഗ് ടെക്നോളജിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്മാർട്ട് ഫോൺ വഴി പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 3 മണിക്കൂർ തുടർച്ചയായി ഇവ പ്രവർത്തിപ്പിക്കാനും സാധിക്കും. BMC ന്യൂസ് ലൈവിൽ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. അറിഞ്ഞില്ലേ, ബഹ്റൈനിൽ മെഗാമാർട്ട് ആൻഡ് മാക്രോമാർട്ട് സൂപ്പർ മാർക്കറ്റുകളുടെ 16ാമത് ശാഖ സെഹലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചു തുടർന്നുമുള്ള ദിവസങ്ങളിലും സാൽമൺ ഉൾപ്പെടെയുള്ള വിവിധതരം മത്സ്യങ്ങൾ, മീറ്റ്, ഡയറി, റോസ്റ്ററി, ഫ്രോസൺ, റെഡി ടു ഈറ്റ് ഫുഡ്, നോൺ ഫുഡ് ഐറ്റങ്ങൾ, ഗ്രോസറീസ്, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഇലക്ട്രോണിക്സ്, ഗാർമെന്റ്സ് എന്നിവയിലെല്ലാം
മിതമായ നിരക്കിൽ മികച്ച ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഏവർക്കും മെഗാമാർട്ട് ആൻഡ് മാക്രോമാർട്ട് ശാഖകളിലേക്ക് സ്വാഗതം. മെഗാമാർട്ട് ആൻഡ് മാക്രോമാർട്ട്, യുവർ ഫേവറേറ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ. മറ്റൊരു വാർത്തയിലൂടെ വീണ്ടും വാർത്തകൾ തുടരുകയാണ്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ എല്ലാ തലത്തിലും ഐക്യത്തിന് ആഹ്വാനം ചെയ്ത് കോൺഗ്രസ് ഇടക്കാല അധ്യക്ഷ സോണിയ ഗാന്ധി. വാർത്ത ന്യൂഡൽഹിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ആഴ്ചത്തോറും നടക്കുന്ന പാർട്ടി എംപിമാരുടെ യോഗത്തിൽ വച്ചാണ് സോണിയാഗാന്ധി ഇക്കാര്യം വ്യക്തമാക്കിയത്. 5 സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലം ഞെട്ടിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തുവെന്നും സോണിയാഗാന്ധി പറഞ്ഞു. തന്റെ നിർദ്ദേശങ്ങൾ ഗൗരവമായി തന്നെ കണക്കാക്കണമെന്നും സോണിയ എംപിമാരെ അറിയിക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള വാർത്തകൾ നോക്കാം. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നയരൂപീകരണത്തിൽ ഇനി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അഭിപ്രായം രേഖപ്പെടുത്താൻ അവസരം. പൊതുവിദ്യാഭ്യാസത്തിന്റെ അക്കാദമിക അതോറിറ്റി ആയ SCERT നടത്തുന്ന എല്ലാ അക്കാദമിക പ്രവർത്തനങ്ങളിലും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തും. വിദ്യാഭ്യാസ ചർച്ചകൾ, ശില്പശാലകൾ, സെമിനാറുകൾ ഇവിടങ്ങളിലൊക്കെ കുട്ടികൾക്ക് സ്ഥാനമുണ്ടാകും എന്നും വാർത്തകൾ ഇതോടൊപ്പം റിപ്പോർട്ട് ചെയ്യുന്നു. സോളാർ പീഡന കേസുമായി ബന്ധപ്പെട്ട വാർത്ത. സോളാർ പീഡന കേസിൽ MLA ഹോസ്റ്റലിൽ CBIയുടെ പരിശോധന എന്ന തലക്കെട്ട്. വിശദാംശങ്ങൾ നോക്കുമ്പോൾ ഹൈബി ഈഡനെതിരായ പരാതിയിലാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം MLA ഹോസ്റ്റലിലെ മുറിയിൽ വച്ച് പീഡിപ്പിച്ചുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു പരിശോധന നടത്തിയിരിക്കുന്നത്. CBI സംഘത്തിന് തെളിവ് നൽകാനായി MLA ഹോസ്റ്റലിൽ പരാതിക്കാരിയും എത്തിയിട്ടുണ്ട് എന്ന വാർത്തയും നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹൈബി ഈഡൻ ഉപയോഗിച്ച മുറിയിലാണ് പരിശോധന നടന്നിരുന്നത്. ഫ്രാങ്കോയ്ക്കെതിരായ കേസ് സർക്കാർ ഹർജി ഫയലിൽ സ്വീകരിച്ച് ഹൈക്കോടതി. കന്യാസ്ത്രീയെ ബലാത്സംഗം ചേരുന്ന കേസിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. കേസിൽ നിന്നും ബിഷപ്പിനെ കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതി വിധിക്കെതിരെയാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. വിചാരണ കോടതിയുടെ വിധി റദ്ദാക്കണമെന്നാണ് സർക്കാർ സമർപ്പിച്ച ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. പ്രോസിക്യൂഷന് പുറമെ ഇരയായ കന്യാസ്ത്രീയും ഹർജിയുമായി ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ട്. പ്രോസിക്യൂഷൻ നിരത്തിയ തെളിവുകൾ കോടതി ശരിയായ വിധത്തിൽ പരിഗണിച്ചില്ല എന്നാണ് ഹർജികളിൽ പ്രധാനമായും ആരോപിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസ് ജാമ്യം തേടി പൾസർ സുനി സുപ്രീം കോടതിയിൽ. കൊച്ചിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. നടിയെ ആക്രമിച്ച കേസിലെ 1-ാം പ്രതി പൾസർ സുനി എന്ന സുനിൽകുമാർ സുപ്രീം കോടതിയിൽ. ഹൈക്കോടതി ജാമ്യാപേക്ഷ നിരസിച്ചതിന് പിന്നാലെയാണ് പൾസർ സുനി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വിചാരണ ഉടൻ അവസാനിക്കാൻ സാധ്യതയില്ലെന്നും മറ്റ് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചുവെന്നും പൾസർ സുനി ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിലെ 1-ാം പ്രതി പൾസർ സുനി, 4-ാം പ്രതി വിജീഷ് എന്നിവർ ഒഴികെ മറ്റ് എല്ലാ പ്രതികൾക്കും നേരത്തെ തന്നെ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിജീഷിനും ജാമ്യം അനുവദിച്ച സാഹചര്യത്തിലാണിപ്പോൾ പൾസർ സുനിയും ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വാർത്ത. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ മഴ തുടരുന്നതിനിടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദത്തിന് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഏപ്രിൽ 6 തെക്കൻ ആൻഡമാൻ കടലിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. തുടർന്നുള്ള 24 മണിക്കൂറിനുള്ളിൽ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇതോടൊപ്പം അറിയിച്ചു. അറിയാം കേരളത്തിലെ ഇന്നത്തെ കോവിഡ് നില എങ്ങനെ. കേരളത്തിൽ 354 പേർക്കാണ് COVID-19 സ്ഥിരീകരിച്ചത്. എറണാകുളം 94, തിരുവനന്തപുരം 79, കോട്ടയം 31, പത്തനംതിട്ട 30, കോഴിക്കോട് 30, തൃശൂർ 25, കണ്ണൂർ 15, കൊല്ലം 14, ഇടുക്കി 10, പാലക്കാട് 10, ആലപ്പുഴ 8, മലപ്പുറം 7, വയനാട് 1, കാസർഗോഡ് കോവിഡ് കേസുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന ആശ്വാസകരമായ വാർത്തയും എത്തുന്നു. ഈ ഒരു വാർത്തയോടെ ഇന്നത്തെ BMC ന്യൂസ് ലൈവ് മലയാളം ഇവിടെ സമാപിക്കുന്നു. ഇനി അല്പസമയത്തിനകം ഇംഗ്ലീഷ് വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തും BMC ന്യൂസ് ലൈവിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ. അതോടൊപ്പം തന്നെ ഇന്ന് ഒരു പ്രത്യേക പരിപാടി, പ്രവാസി ലീഗൽ സെൽ സംഘടിപ്പിക്കുന്ന പരിപാടിയും അല്പസമയത്തിനകം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തും. BMC ന്യൂസ് ലൈവിൻ്റെ പേജിലൂടെ പ്രവാസി ലീഗൽ സെല്ലിൻ്റെ ഈ ഒരു പ്രോഗ്രാമിൽ പ്രവാസികളെ സംബന്ധിക്കുന്ന സംശയങ്ങൾ ദൂരീകരിക്കുന്ന പരിപാടിയിലൂടെ പ്രവാസികളുടെ പല സംശയങ്ങളും ചോദിക്കാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട
പോസ്റ്റർ BMC ന്യൂസ് ലൈവിൻ്റെ ഫേസ്ബുക്ക് പേജിലുണ്ട്. കൂടുതൽ വിവരങ്ങൾ അവിടെ അറിയാൻ സാധിക്കും. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. വിട പറയുന്നു ഞാൻ പ്രവീൺ കൃഷ്ണ.